Hi friends, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു ഇലക്ട്രിക് ഡ്രില്ലാണ്. നമ്മൾ മുമ്പ് ഇതുവരെ പരിചയപ്പെട്ടതെല്ലാം കോഡ്ലെസ് ഡ്രിൽ ഡ്രൈവറുകളാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ന് നിങ്ങൾക്കൊരു മിനി ഡ്രില്ലാണ് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഇതിൻ്റെ മോഡൽ എന്ന് പറയുന്നത് KJZ026 ആണ്. ഇതിൻ്റെ ഡ്രില്ലിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് സ്റ്റീൽ തുളക്കാൻ 6.5 mm ബിറ്റും വുഡിന് വേണ്ടി 9 mm ബിറ്റുമാണ്. ഇതിൻ്റെ RPM എന്ന് പറയുന്നത് 3800 ആണ്. ഇതിൽ ബോക്സിൻ്റെ പുറത്ത് തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതിനോടൊപ്പം വാറണ്ടി കാർഡും പിന്നെ ഒരു എക്സ്ട്രാ കാർബൺ ബ്രഷും മാനുവൽ ബുക്കും ലഭിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻ എല്ലാം ഇതിൽ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ചെക്ക് എങ്ങനെ ടൈറ്റ് ചെയ്യാം, ലൂസ് ചെയ്യാം, എങ്ങനെ റിവേഴ്സ് ഫോർവേഡ്, ഓരോ പാർട്സുകളെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള നെയിം ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിൽ എങ്ങനെയാണ് ബിറ്റ് ഇൻസ്റ്റാൾ ചെയ്യുക എന്ന് നോക്കാം. ബിറ്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ ലെഫ്റ്റ് സൈഡിലേക്കുള്ള ബട്ടൺ പ്രസ് ചെയ്ത് ട്രിഗർ പ്രസ് ചെയ്താൽ ഇതിന് ഹോൾ വലുതായി കിട്ടും. ഹോൾ വലുതായതിനു ശേഷം നമ്മുടെ ബിറ്റ് ഇൻസേർട്ട് ചെയ്യുക. അതിനുശേഷം റൈറ്റ് സൈഡിലേക്ക് ബട്ടൺ പ്രസ് ചെയ്ത് ട്രിഗർ പ്രസ് ചെയ്താൽ ഒരു ബിറ്റ് ലെവലായി കിട്ടും. അതിനുശേഷം കീ കൊണ്ട് ടൈറ്റ് ചെയ്യുക. കൈക്കൊണ്ട് ആരും ടൈറ്റ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്താൽ കൈക്ക് ഇഞ്ചുറി സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇതിൻ്റെ മാക്സിമം 6.5 mm ആണ് ഇതിൽ കണക്റ്റ് ആവുക. വുഡ് ഹോൾ ഇടാൻ 9 mm വരെ നമുക്ക് 9 mm സൈസിലുള്ള ബിറ്റ് ഉപയോഗിക്കാൻ കഴിയും. ആ സൈസിലുള്ള ബിറ്റ് പോവുകയില്ല. പിന്നെ ഫ്ലാറ്റ് ടൈപ്പിലുള്ള ബിറ്റ് ഉപയോഗിച്ച് നമ്മുടെ സൈസ് ഇൻക്രീസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്കൊരു ഹോൾട്ട് നോക്കാം വുഡിലേക്ക്. നല്ല RPM-ൽ തന്നെ തിരിയുന്നതുകൊണ്ട് പെട്ടെന്ന് ഹോൾ ഇടാൻ സാധിക്കുന്നുണ്ട്. ഈ ഡ്രിൽ മെഷീൻ ഉപയോഗിച്ച് വുഡ്, മെറ്റൽ തുടങ്ങിയവ ഹോൾ ഇടുന്നതല്ലാതെ കോൺക്രീറ്റ്, ചുമര് അതൊന്നും ഹോൾ ഇടാൻ സാധിക്കുകയില്ല. കാരണം ഇതിൽ ഹാമറിങ് ഫങ്ഷൻ ഇല്ല. അതുകൊണ്ട് തന്നെ വുഡ് ഹോൾ ഇടാനും മെറ്റൽ ഹോൾ ഇടാനും മാത്രമേ ഇതിൽ സാധിക്കുകയുള്ളൂ. കൂടാതെ സ്ക്രൂ ടൈറ്റ് ചെയ്യാൻ ടൈറ്ററായി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മൈന്യൂട്ടായ ബിറ്റ് മുതൽ നമുക്ക് ഇതിൽ ഘടിപ്പിക്കാൻ കഴിയും. ഏറ്റവും ചെറിയ സൈസിലുള്ള ബിറ്റ് വരെ ഇതിൽ ഘടിപ്പിച്ച് നമ്മുടെ വർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. നമുക്ക് ഒരു സ്ക്രൂ ചെയ്ത് നോക്കാം എങ്ങനെയാണ്. ഹൈ RPM-ൽ തിരിയുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് സ്ക്രൂ പ്രസ് ചെയ്യരുത്. മെല്ലെ മെല്ലെ ടൈറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഹൈ RPM-ൽ തിരിയുന്നത് കൊണ്ട് തന്നെ അങ്ങനെ ട്രൈ ചെയ്താൽ സ്ലിപ്പായി പോകുന്ന. മെല്ലെ മെല്ലെ ടൈറ്റ് ചെയ്യുക, ശ്രദ്ധിക്കുക. ഓക്കെ, ഈ മെഷീനെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.